ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇറ്റാലിയൻ ഡെസേർട്ടുമായിട്ടാണ്. അത് മാംഗോ പന്നക്കോട്ടയാണ്. ഇനി പ്രിപ്പറേഷൻ നോക്കാം. ഇതിലേക്ക് ആവശ്യമായി ഞാൻ 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ പൾപ്പ് എടുക്കാം. ഇത് ഓണത്തിന് മുന്നേ ഇടാൻ വേണ്ടി എടുത്തു വച്ചിരുന്ന വീഡിയോ ആയിരുന്നു. ഓണത്തിൻ്റെ 2 സ്പെഷ്യൽ വീഡിയോ വന്നു, അപ്പോഴത്തേക്കും ഇത് മാറിപ്പോയി. മാങ്ങേൻ്റെ സീസൺ കഴിഞ്ഞു, എന്നിട്ടും ഇപ്പോഴും ഒരു വീഡിയോ, അത് നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, അതുകൊണ്ട് പറഞ്ഞതാണ്. മാങ്ങയുടെ പൾപ്പ് തയ്യാറായി. ഇതിൽ നിന്ന് 2 സ്പൂൺ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വയ്ക്കാൻ പാടില്ല. 1.5 മണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഇത് സെറ്റാവാൻ ടൈം എടുക്കും. ഇനി നെക്സ്റ്റ് മിക്സ് തയ്യാറാക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാല് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാല് ബൗളിലേക്ക് മാറ്റി 2 സ്പൂൺ ജെലാറ്റിൻ മിക്സ് ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി മാറ്റി വെച്ച പൾപ്പിലേക്ക് ഈ ജെലാറ്റിൻ മിക്സ് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര മധുരം ചേർക്കാം. നേരത്തെ ഷോട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ച മിക്സ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം തയ്യാറാക്കി വെച്ചിരുന്ന പാലിൻ്റെ മിക്സ് ചേർക്കാം. ഇനി ഇതും നേരത്തെ സെറ്റ് ചെയ്തതുപോലെ ഫ്രിഡ്ജില് സെറ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ വിപ്പിംഗ് ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ച ബൗളില് 1 ലെയർ വിപ്പിംഗ് ക്രീം കൊടുക്കുകയാണ്. ഇതില് ലെയർ ലെയർ ആയിട്ട് സെറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിപ്പിംഗ് ക്രീം കൊണ്ടുള്ള ലെയർ കംപ്ലീറ്റ് ആയി. ഇനി ലാസ്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന പാല് കൊണ്ടുള്ള മിക്സില്ലേ, അതുകൊണ്ടാണ് അടുത്ത ലെയർ സെറ്റ് ചെയ്യുന്നത്. ഇനി ഇതിനെയും നേരത്തെ പറഞ്ഞതുപോലെ സെറ്റ് ചെയ്യാൻ വെക്കണം. ഈ പന്നക്കോട്ട എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി വിപ്പിംഗ് ക്രീം ഉപയോഗിച്ച് ഇതിന് ടോപ്പിംഗ് കൊടുക്കണം. നമ്മുടെ ടേസ്റ്റി ആയ പന്നക്കോട്ട റെഡിയായി. ഇത് വളരെ ടേസ്റ്റി ആയ ഡെസേർട്ട് ആണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അപ്പുറത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യൂ. അടുത്ത വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്ക് ടാറ്റാ.